നമസ്കാരം. ഫിലിം സോങ് ക്ലാസ്സിലേക്ക് വീണ്ടും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഓളങ്ങൾ എന്ന ചിത്രത്തിലെ തുമ്പീവ തുമ്പക്കുളത്തിൻ എന്ന സോങ് ആണ്. ഇത് വന്നിട്ട് മ്യൂസിക് കമ്പോസ് ചെയ്തിരിക്കുന്ന ഇളയരാജ, ഇതിൻ്റെ ലിറസിസ്റ്റ് വൈൻവി കുറുപ്പാണ്. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ബാലു മഹേന്ദ്രയാണ്. ബാലു മഹേന്ദ്രയ്ക്ക് വേണ്ടി ഇളയരാജ ചെയ്യുന്ന ആദ്യത്തെ മലയാളം ഫിലിമാണ് ഓളങ്ങൾ. ഓക്കെ, ഈ പാട്ടിൻ്റെ രാഗം വന്നിട്ട് കാപ്പി രാഗമാണ്. ഈ കാപ്പി രാഗം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ കേട്ടിട്ടുള്ള ഒരു രീതി ഉണ്ടാകും അല്ലേ. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിന് ഒരു ഗമകം ഇല്ലാത്ത, അത് വളരെ എവിടെയെങ്കിലും അല്പമുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ പ്ലെയിൻ നോട്ട്സ് വെച്ചിട്ട് ഒരു കാപ്പി രാഗത്തിൽ ചെയ്ത ഒരു ഗാനമാണ് ഇത്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു സ്റ്റൈലാണ് നമ്മൾ യൂഷ്വലി കേൾക്കാറുള്ളത് കാപ്പി രാഗത്തിൽ. ഇതിനങ്ങനെയൊന്നും വരത്തില്ല. പാറ്റേണിലാണ് ഈ സംഭവം. പാറ്റേൺ വെച്ചാൽ ഇതുപോലെയല്ല, പ്ലെയിൻ ആയിട്ടാണ് കുറച്ചുകൂടെ കാപ്പിയുടെ ഭംഗി ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പാട്ടിലോട്ട് പോവാം. ഫസ്റ്റ് ലൈൻ നമ്മൾ വായിക്കുന്നത് ഒരു മൂന്ന് രീതിയിൽ ഇത് വായിക്കാം. ഈ മൂന്ന് രീതിയിൽ ഞാൻ വായിച്ച് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും പല രീതിയിലായിരിക്കും പ്രാക്ടീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിൽ പ്രാക്ടീസ് ചെയ്താലും നമുക്ക് ആ പാട്ട് വായിക്കണമല്ലോ ആ രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാവുന്ന ഒരു മൂന്ന് രീതി ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഏതാണോ കംഫർട്ടബിൾ നിങ്ങൾക്കത് ഫോളോ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, ആദ്യത്തത് യൂഷ്വൽ നമ്മൾ പ്ലെയിനായിട്ട് വായിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ ആദ്യം എങ്ങനെയാണോ പഠിച്ചിരിക്കുന്നത് ഫിംഗേഴ്സ്, ആ ഒരു ബേസിക് രീതിയാണ് ആദ്യം വായിക്കുന്നത്. ഇനി സ്വരങ്ങൾ വന്നിട്ട് പല്ലവിയുടെ സരിഗ സരി സനി സരിഗ സരി നിസ സരി ഗ സരി സനി സരി ഗ സരി നിസ. ചെറിയ ഗയും വലിയ നീയുമാണ് ഇതിന് വരുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഗ ഗ മ രി ഗ സരി സനി സ ഗ ഗ മ വലിയ ഗ രി ഗ സ അഗ ചെറുത് രി സനി സ നീ വലുത്. ഗ ഗ മ രി ഗ സരി സനി സ ഗ ഗ മ രി മ ഗ രി രി. ഓക്കെ, ഇത് ബേസിക് സ്വരങ്ങളാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. ഇതിൽ ചെറിയ ചെറിയ ഗമങ്ങളും രീതി വരുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഫീൽ വരുന്നത് ആ പാട്ടിൻ്റെ. ഓക്കെ, റൈറ്റ്. ഇനിയിപ്പോൾ നമുക്ക് പ്ലെയിനായിട്ട് നോക്കാം. ഇതാ പ്ലെയിനായിട്ട് പറഞ്ഞ്. ഇതിന് ഇനി എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് കൂടെ നമുക്ക് നോക്കണം. അതായത് സ ഈ സ വന്നിട്ട് ഗായിൽ നിന്നുള്ള സ്ലൈഡാണ്. എന്ന് നമുക്ക് വായിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ ഫിംഗർ ഇവിടെ വായിച്ചേ പറ്റത്തുള്ളൂ രീക്ക്, അല്ലെങ്കിൽ അതൊന്ന് പ്രാക്ടീസ് ചെയ്യുക, അപ്പോൾ എളുപ്പത്തിൽ വരും. വെറുതെ ഇരി വെച്ചാൽ മതി ഇങ്ങനെ. ആക്ച്വലി ബേസിക് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പിന്നെ ഈ ഫിംഗർ ഇവിടെ കുറച്ചുകൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ വായിക്കണം എന്നുണ്ടെങ്കിൽ, ഐ മീൻ എളുപ്പത്തിൽ നിന്നല്ല, ഇവിടെ വായിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യമേ നമ്മൾ പിന്നെ വായിക്കുന്ന സ തേർഡ് സ്ട്രിങ്ങിൽ വായിക്കണം.
അപ്പോൾ ഇതെല്ലാം ഇവിടെ വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ മെലഡി അല്പം കൂടെ വായിക്കാനും ഒരു എന്ത് പറയും അതിൻ്റെ ഒരു ഫീൽ കുറച്ചുകൂടെ കിട്ടുന്നത് പോലെ നമുക്ക് തോന്നും. ഇതിൻ്റെ കുറച്ചുകൂടെ എൻറ്റയർ ഫീൽ എന്ന് പറയുന്നത് ഈ ഫുൾ ലൈനും നമ്മൾ ഇത്രയും വായിക്കുന്നത് തേർഡ് സ്ട്രിങ്ങിൽ തന്നെ വായിക്കും. തേർഡ് സ്ട്രിങ്ങിൽ സാ ഫസ്റ്റ് ഫിംഗർ ആയിട്ട് വരുന്നത്. ഈ ഒരു സ്ലൈഡ് നമുക്ക് ഈ ഒരു പൊസിഷനിൽ മാത്രമേ വായിക്കാൻ പറ്റൂ. കാര്യം രിയിൽ നിന്നും നീയിലോട്ടുള്ള സ്ലൈഡ് നമുക്ക് രണ്ട് സ്ട്രിങ്ങിൽ വായിക്കാൻ പറ്റത്തില്ല. രണ്ട് ഫിംഗർ വെച്ചാലും നമുക്കത് ബുദ്ധിമുട്ടാണ്, അത്രയൊരു പ്യൂരിറ്റി കിട്ടത്തില്ല. അപ്പോൾ ഫസ്റ്റ് സ്ട്രിങ് സോറി തേർഡ് സ്ട്രിങ് ഫസ്റ്റ് ഫിംഗർ സഹായമായിട്ട് വരണം. ഇങ്ങനെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വെച്ചാൽ നേരെ നിങ്ങൾ ഈ ഓപ്പോസിറ്റ് വന്നാൽ മതി, വലിയ ഗ കറക്റ്റായിരിക്കും എനിക്ക് വയ്ക്കാനായിട്ട്. ദാറ്റ് ഈസ് സെക്കൻഡ് ഫിംഗർ. നീയിൽ നിന്നും നേരെ ഇങ്ങോട്ട് വയ്ക്കുമ്പോൾ ഗ തെറ്റത്തേ ഇല്ല. അത് ഞാൻ പറഞ്ഞ പോലെ ഗ ഗ മാരി. അത് രീ എന്നാണോ പറയേണ്ടത് മായാണോ പറയേണ്ടത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഗ ഗ ഗ മാരി. ഇപ്പം ഞാൻ രണ്ട് സ്വരമാണ് പറയുന്നത്, പക്ഷെ വായിക്കുമ്പോൾ അത് ഒരു ഫീലാണ്. ടാര ഇങ്ങനെ വേണം വരാതെ ടാര ആകാ ചെറിയ ഗായണ. ഇത്രയാണ് പല്ലവി. ഇത് തേർഡ് സ്ട്രിങ്ങിൽ വായിക്കുന്നവർക്ക് വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കാം നിങ്ങൾക്ക്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ പല്ലവി എന്ന് പറയുന്നത്. അടുത്തത് അനുപല്ലവി. അനുപല്ലവിയിൽ നിങ്ങൾ സാഹിത്യം എടുത്തു വയ്ക്കണം. സാഹിത്യം ഒന്ന് നോക്കി വായിച്ചാലേ അത് കൃത്യമായിട്ട് വരത്തുള്ളൂ കേട്ടോ. ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ല ഇവിടെ വയ്ക്കാനുള്ള സൗകര്യം ഇല്ലാത്തതാണ്. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം എന്നാണ്. അപ്പോൾ ഇതിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്വരത്തിനും സാഹിത്യങ്ങളുണ്ട് മാക്സിമം. തൊടാം എന്നുള്ള സ്ലൈഡിങ്ങിനെ ഇല്ലാതേ ഉള്ളു. അപ്പോൾ നമുക്കിത് വായിക്കാൻ ഭയങ്കര എളുപ്പമാണ്. എല്ലാ സ്വരത്തിനും ബോയിട്ട് വായിച്ചാൽ മതി. പ്രത്യേകിച്ച് രണ്ട് മൂന്ന് സ്വരങ്ങളൊന്നും ഒരുപോലെ വായിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ കുറച്ചുകൂടെ എളുപ്പമാണ് അത് വായിക്കാനായിട്ട്. എൻ്റെ സ്വരങ്ങൾ നോക്കാം. മാ പ നി പ മ മരി. അടുത്ത ലൈൻ മ പ നി പ എന്നാണ് ആക്ച്വലി വായിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ആ സ്വരം കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്നിട്ടേ അതിന് അനുസരണം ഏത് സ്വരത്തിന് ഏത് സ്വരമാണ് അനുസരണം കൊടുക്കുന്നത് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നൊക്കെ പിന്നുള്ള കാര്യമാണ്.
അത് ആ സ്വരം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. മാ മാ പ മാ പ നി പ മ മ രി മാ മാ പ മാ പ നി പ. ഓക്കേ. നീ വന്നിട്ട് ഈ പിങ്കി ഫിംഗർ വയ്ക്കുന്നതാണ് ഏറ്റവും എളുപ്പം ഷാർപ്പായിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ. പിന്നെ വന്നിട്ട് ഇപ്പോൾ എന്നൊരു ഫ്രീക്വൻസിയിൽ വായിക്കാം നമുക്ക്. അതായത് ഈ ഫിംഗർ വന്നിട്ട് ഇപ്പോൾ മരി മാ പ ഇങ്ങനൊരു റൂട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും ഈ റൂട്ട് എനിക്കിപ്പോൾ കൂൾ പറയാൻ പറ്റത്തില്ല. കാര്യം എൻ്റെ ഒരു ക്ലാസ് യൂട്യൂബിൽ ഇടുന്നുണ്ട്. അതൊന്ന് പ്രോപ്പർ 1 by 1 ഫ്രം ദി സ്ക്രാച്ച് പതുക്കെ നമ്മൾ ആ ക്ലാസ് കൊണ്ടുപോകുന്നുണ്ട്. അതിൽ ഇത്തരം ഫിംഗറിംഗ് ആണ് അതിന് നമ്മൾ ഉപയോഗിക്കുന്നത്. സോ ആ ബേസിക് ലെസൺ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഞാൻ പറയുന്ന ഈ ഫിംഗറിംഗ് സിസ്റ്റംസ് വളരെ എളുപ്പത്തിൽ എല്ലാ പാട്ടും എവിടെ വായിക്കുകയാണെങ്കിലും അത് വായിക്കാൻ ഉപകരിക്കും. അത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇഫ് യു വിഷ് യു ക്യാൻ ഫോളോ. അപ്പോൾ ഇതൊക്കെ ഇനി പറയുന്ന കുറച്ചുകൂടെ നിങ്ങൾക്ക് വായിക്കാൻ എളുപ്പമായിരിക്കും. ഓക്കെ. അല്ലാതെ ഇത് കുറേ പേര് വായിച്ചു വെച്ചിട്ടുണ്ട് ഇതൊക്കെ. ഓക്കെ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിത് ഈ ഒരു ഫിംഗർ സിസ്റ്റം കാണിച്ചു കൊടുക്കുന്നത്. ബേസിക് എന്ന് വായിക്കാം എന്ന് വായിക്കാം. ഓക്കെ. ഇതാണ് ഫസ്റ്റ് ലൈൻ എന്നുള്ളത് എഴുതി കാണാൻ വിചാരിക്കുന്നു. അടുത്തത് ഗന്ധർവൻ പാടുന്ന മതിലേ എന്നാ തോന്നുന്നു എനിക്ക്. ഓക്കെ. മാപ്പാനി മാപ്പാനി നീ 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 സ അവിടെ രണ്ട് നീ വരുന്നുണ്ട്. മാപ്പാനി ചെറിയ നീ മാപ്പാനി ചെറിയ നീ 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 അത് വലിയ നീ നീസ. ഓക്കെ. മാപ്പാനി മാപ്പാനി നീ നീ നീസ നീ നീ നീസ ആ രണ്ടിലും ആദ്യത്തത് ചെറുത് വലുത് അടുത്ത സ അങ്ങനെയാണ് വരുന്നത്. ഓക്കെ ഒന്നുകൂടെ. മാപ്പാനി മാപ്പാനി നീ നീ നീസ ഇതാണ് അടുത്ത ലൈൻ. അതിൻ്റെ അടുത്ത ലൈൻ ഇതേ ഒരു പാറ്റേണിൽ വരും, പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. മാപ്പാനി ചെറുത് മാപ്പാനി നീ നീ സ അതെല്ലാം വലിയ നീയാണ്. മാപ്പാനി നീ നീ സ എന്ന് പറയുന്നത് വലിയ നീയാണ് വരുന്നത്. ഓക്കെ. അപ്പോൾ ആ രണ്ട് ലൈൻ നമുക്ക് ചേർന്ന് വായിക്കാം. ഓക്കെ. മാപ്പാനി ചെറിയ നീ മാപ്പാനി ചെറിയ നീ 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 ചെറുത് വലുത് നീസ. മാപ്പ അടുത്ത ലൈൻ മാപ്പാനി മാപ്പാനി നീ നീസ എല്ലാം വലുത്. ചെറുത് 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 വലുത് സെക്കൻഡ് ലൈൻ ചെറുത് എല്ലാം അങ്ങനെയാണ് വരുന്നത്. ഓക്കെ. പിന്നെ ഇതാണ് എൻ്റെ സെക്കൻഡ് ലൈൻ എന്നുള്ളത്. ഓക്കെ. മാപ്പാനി മാപ്പാനി നീ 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 സ മാപ്പാനി മാപ്പാനി നീ നീ സ മാപ്പാനി മാപ്പാനി നീ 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 സ മാപ്പാനി മാപ്പാനി നീ നീ സ എന്നാണ് അടുത്ത ലൈൻ. ഓക്കെ നെക്സ്റ്റ്. അപ്പോൾ ചിലർ ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരു സ്ട്രിങ്ങിൽ നമ്മൾ വായിക്കേണ്ട, മനസ്സിലായില്ലേ? നമ്മൾ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. എല്ലാ ഫിംഗറും എല്ലാ സ്ട്രിങ്ങും ഇങ്ങനെയൊന്നും വായിക്കേണ്ട, ആ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഒരു ഫ്രേസ് ഒരു സ്ട്രിങ്ങിൽ വായിച്ചാലേ ആ ഫ്രേസിൻ്റെ കണ്ടിന്യൂറ്റി ഉള്ളൂ എന്നുള്ള സ്ഥലത്ത് മാത്രമാണ് നമ്മൾ ആ ഒരു സ്ട്രിങ്ങിൽ വായിക്കാൻ നോക്കുന്നു. അല്ലാതെ എല്ലാ സംഭവവും ആ പാട്ടിലുള്ള എല്ലാ ഒരു സ്ട്രിങ്ങിൽ വായിക്കുക അങ്ങനെയല്ല. അത് ഡബിൾ സ്ട്രിങ്ങിൽ തന്നെ വായിക്കണം. കോൺഫിഡൻ്റ് ആയിട്ടുള്ള റൂട്ടിൽ കൂടെ തന്നെ നമ്മൾ വായിക്കണം, അതിന് ഡൗട്ടൊന്നുമില്ല. ചില ഏരിയ നമ്മൾ ആ ഒറ്റ സ്ട്രിങ്ങിൽ വായിക്കുമ്പോഴേക്കും ആ കണ്ടിന്യൂറ്റി കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾ
അവിടെ വായിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഓക്കെ, ശരി. അപ്പോൾ ഒന്നുകൂടെ ഞാൻ ഫുള്ളായിട്ട് വായിക്കാം. ഇതാണ് ഈ ലൈൻ. പിന്നെ ഈ ലൈൻ വായിക്കുമ്പോൾ ഇതൊക്കെ കുറച്ച് നല്ല സ്ട്രക്കറ്റോ പോലെ ഇരിക്കണം, എങ്കിലത് കേൾക്കാൻ നല്ല നന്നായിരിക്കണം. ഇതിന്റെ ബേസ് പഠിപ്പിക്കാനാണ് പാട്. അപ്പോ നീ പൊന്നാളെന്തോ ലിറിക്സാണ്, ഇതിന്റെ ഏറ്റവും ബേസ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സ്വരം എന്ന് പറയുന്നത് ദിമഗ എന്ന് പറയുന്നത് സായാണ് ഫിനിഷ് ചെയ്യുന്നത് എന്നും പറയാം. നീ സാരി എന്ന് തന്നെ പറഞ്ഞ് പഠിക്കണം. നമ്മള് മനസ്സിലാക്കാം എവിടെയാണ് നമ്മൾ വായിക്കുന്നു എന്നുള്ളത്. ഇപ്പൊ ഇത് മനസ്സിൽ വെക്കാം, ഇല്ലെന്നല്ല പറയുന്നത്. ഒന്നുകൂടെ നോക്കിക്കോളൂ, ഇങ്ങനെ വായിക്കുന്നത്. പക്ഷെ നമ്മൾ പറയുമ്പോ നീ സാരിഗരിഗരിമഗസ എന്ന് പറഞ്ഞ ആ മെലഡി നമ്മുടെ മനസ്സിൽ നിന്നേ പോകും, പിന്നെ നമുക്ക് ആ മെലഡി വരത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് പഠിക്കണം. അപ്പോഴേ ഈ ഗായും മായൊക്കെ നമ്മൾ വെക്കുമ്പോ ആ ഒരു മെലഡിക്ക് അകത്ത് ആ ഫിംഗറിങ് ഒന്ന് വീഴത്തുള്ളൂ. നീ സാരി എങ്ങനെ വായിക്കണം, ഇപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ഒക്കെ എഴുതുന്ന പോലെയാണ് എഴുതുന്നത്, സ്പെല്ലിംഗ് ആണ് എഴുതുന്നത്, പക്ഷെ പറയുന്ന വാക്കാ പറയുന്നത്. അതുകൊണ്ട് ആ കണ്ടിന്യൂറ്റി ആ സ്പെല്ലിംഗ് എല്ലാം കൂടെ ചേർന്ന് ഒരു വാക്ക് വരുമ്പോഴാണ് ഒരു സുഖം കിട്ടുന്നത്. അതുപോലെ സ്വരങ്ങൾ മാത്രം പറഞ്ഞാൽ സ്വരം സുഖം കിട്ടത്തില്ല ഒരിക്കലും, മനസ്സിലായില്ലേ. ഇപ്പൊ എന്ത് പറയും, ഗുഡ് എന്ന് പറയാൻ രാവിലെ ജീവോ ഓടി എന്ന് പറയാൻ പറ്റില്ല. ഗുഡ് എന്ന് പറയുന്ന പോലെയാണ് ഈ സംഭവം വരുന്നത്. നീ സാരി എന്നേ പറയാവൂ, നീ സാരി ഗരി ഗരി മഗ സ എന്നൊക്കെ പറഞ്ഞാൽ എന്റെ ബ്യൂട്ടി പോകും. ഓക്കെ, ഞാൻ ഒരു കുറച്ച് നിങ്ങൾ എന്ത് പറയും, ഈ ഫിലിം സോങ്ങിന് വേണ്ടിയുള്ള കുറെ പ്രാക്ടീസും ഫിലിം സോങ്ങിന് വേണ്ടിയുള്ള ചില സ്ലൈഡിങ്ങും ഇതെല്ലാം നിങ്ങൾ പ്രത്യേകം പ്രാക്ടീസ് ചെയ്യണം. എങ്കിലേ ആ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും, നിങ്ങൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. നിങ്ങൾ വായിക്കുന്നത് പെർഫെക്റ്റ് ആവും തോറും നിങ്ങളുടെ എൻജോയ്മെന്റ്, അടുത്തവർ എൻജോയ് ചെയ്യുന്ന ഇരിക്കട്ടെ അത് വേറെ കാര്യം, നിങ്ങൾക്ക് സ്വന്തമായിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ സിമ്പിൾ ഫോം എന്ന് പറയാം. അടുത്തത് വലിയ ഗ, ഇതും അതേപോലെയാണ്. ഈ സ്വരം വന്നിട്ട് മായിൽ നിന്നും ചെറിയ ഗായിലോട്ടാണ് ആ സ്ലൈഡ് വരുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ വായിക്കണം, വേറെ ഒരു നിർത്തിയില്ല അതിനകത്ത് കേട്ടോ. സോറി, ഇതിന് കുറഞ്ഞ് നമുക്ക് പറഞ്ഞാൽ അതിന്റെ ബ്യൂട്ടി പോകും. ഓക്കെ, അത് അതിന്റെ ലാൻഡിംഗ് എന്ന് പറഞ്ഞാൽ മായിൽ നിന്ന് ഗായിലോട്ടാണ്. ഫിംഗർ നോക്കിക്കോളൂ, അങ്ങനെ ഒന്ന് നിൽക്കും. വീണ്ടും മനസ്സിലായി തോന്നുന്നു, വീണ്ടും അതേ അവിടെ നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. ബേസ് സ്വരം ആ സായിൽ നിന്നും നീ വരണം. ഇറങ്ങി വരുമ്പോ ചെറിയ നീയാണ് വരുന്നത്. ഗരി നീ വലുത്,
நீ சா நீ நீ த த ப ஆ நீ சேர்ந்து പിന്നെ നേരെ കൈ ഇവിടെ വന്ന് ഇത് വന്ന് ശരിക്ക് ഇപ്പൊ രാജാ സാറ് വയലിന് വേണ്ടി ഇത് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പക്ഷെ ആ ഫ്രേസ് വന്നിട്ട് വയലിനിസ്റ്റിന് ഭയങ്കര കംഫർട്ടബിൾ ആണ്. കാര്യം സോ ഇവിടെ നിന്ന് നമ്മള് ഗ രി സ നീ സാ നീ എന്ന് വന്നത് പോലെയാണ് ഇവിടെയും മാതാവ് വരുന്നത്. അതായത് ഇതിന്റെ സ്വരം നമ്മൾ പറഞ്ഞ പോലെ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഞാൻ ഒന്ന് റിപ്പീറ്റ് ചെയ്തേ ഉള്ളൂ. നീ സാ നീ നീ കൺഫ്യൂസ് ചെയ്യണ്ട. ഗരി നീ നീ ആ നീയും വലിയ നീയാണ്. ഗമനി പകരി സനി ഗമനി പകരി സനി എന്ന് വരും. ഓക്കെ ഓക്കെ. ഗമനി പ ഈ ഗമനി പ ഈ പിങ്കി ഫിംഗർ വെക്കുമ്പോഴേ അതിനൊരു നല്ല എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ട് അനീ കിട്ടത്തില്ല, കേൾക്കത്തില്ല നീറ്റായിട്ട്. എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റും. പിന്നെ ഗമ നീപ്പ എന്ന് പറയുന്നു, അത് വാങ്ങിയ എക്സ്പ്രഷൻ വന്നിട്ട് ഗമ മാനിപ മാനിപ എന്നാണ് വരുന്നത്. ഗമനീപ ഗരി ഗാനി ഓക്കെ. ഇതിന് ഇത് വേറൊരു രീതി കൂടെ വായിക്കാം. ഇതിപ്പോൾ നോർമലി നമ്മൾ വായിക്കുന്ന ഫിംഗറിങ്ങിൽ എന്ന് വായിച്ചു. പിന്നുള്ളത് നേരെ ഈ പാട ഫിംഗർ ഇങ്ങോട്ട് വന്ന ഗായാണ്, ചെറിയ ഗ എന്ന് വരാം. ഓക്കെ കൃത്യമായിട്ട് ഇന്ന് വായിക്കാൻ നല്ല എളുപ്പമായിരിക്കും അങ്ങനെ പഠിച്ചവർക്ക് കേട്ടോ. എല്ലാവരും ഇങ്ങനെ വായിക്കാൻ നല്ല ഉദ്ദേശിക്കുന്നത്. ഇത് സൗകര്യം ഉണ്ടെങ്കിൽ ഇത് വായിക്കുക, ഇവിടെ സൗകര്യം ഉണ്ടെങ്കിൽ ഇത് വായിക്കുക. രണ്ട് ഞാൻ ഓരോന്നും കൂടെ വായിച്ച് കാണിച്ചു തരാം. വായിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഇപ്പൊ നമ്മളിപ്പോ എന്ന് വായിച്ച് ആദ്യത്തെ പല്ലവി നോക്കി വായിക്കുകയാണ്. അപ്പൊ ഈ പാട്ട് ഇതോടുകൂടി കഴിഞ്ഞു. ഈ പാട്ടിന്റെ അവസാനം നമുക്കൊരു ഹമ്മിങ് പാടിയിട്ടുണ്ട് അല്ലെ, അത് വന്നിട്ട് എന്താണെന്ന് നോക്കാം നമുക്ക് ആദ്യം. സ്വരം സരി ഗരി ഗരി സനി സരി പ ഗരി സ ഇതൊക്കെ ഞാൻ പറഞ്ഞു. ഈ ഫിംഗർ വെച്ച് വായിക്കുമ്പോഴുള്ള ഒരു സുഖം അല്ലേ, പാ വായിക്കുമ്പോൾ പെർഫെക്റ്റ്. അതുകൊണ്ട് ഈ പിങ്കി ഫിംഗർ നിങ്ങൾ ദയവേത് പറ്റുമെങ്കിൽ എൻ്റെ വയലിൻ ക്ലാസ് നിങ്ങൾ സെർച്ച് ചെയ്ത് അതിനകത്ത് തന്നിരിക്കുന്ന പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഈ ഫിംഗർ വായിക്കാൻ കഴിയും. ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമേ അല്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഫോളോ ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ കൃത്യമായിട്ട് വായിക്കാൻ പറ്റും. ഓക്കെ, ഞാൻ അപ്പോൾ നിങ്ങൾക്ക് സൗഹൃദത്തിന് ഇങ്ങോട്ടും കൂടെ പറഞ്ഞു തരാം. സരി ഗരി ഗരി സനി സരി പ ഗരി സ സരി ഗരി ഗരി സനി സരി സ പിന്നെ വലിയ ഗ ഗ മ ഗ മ സ ഗ മ പ രി പ രി മ ഗരി സരി നി സ ഗ മ ഗ മ സ ഗ മ പ രി മ ഗരി സരി നി സ ഗ മ ഗ മ സ ഗ മ പ രി മ ഗരി രി സരി ഗരി ഗരി സനി സരി പ ഗരി സ സരി ഗരി ഗരി സനി സരി സ ഗ മ ഗ മ സ ഗ മ പ രി പ മ ഗ സരി നി സ ഗ മ ഗ മ സ ഗ മ പ രി മ ഗരി രി എന്ന് എത്ര പ്രാവശ്യം വരുന്നുണ്ടെന്ന് നോക്കിയിട്ട് അത്ര പ്രാവശ്യം നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് വായിച്ചു പോകുക.
ഇതാണ് ഇപ്പോ മെയിൻ ആയിട്ട് ഞാൻ പറയാൻ മറന്നു പോയ ഒരു കാര്യം ഇപ്പോ നമ്മൾ ഒരു സ്റ്റാൻസയാണ് ആക്ച്വലി പഠിക്കുന്നത് പക്ഷേ നമുക്ക് എല്ലാത്തിനും രണ്ട് സ്റ്റാൻസ ഉണ്ട് രണ്ട് സ്റ്റാൻസയ്ക്ക് രണ്ട് ഡിഫറെൻ്റ് ഡിഫറെൻ്റ് ലിറിക്സ് ആണ് വരുന്നത് അല്ലേ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ രണ്ട് ലിറിക്സും സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ട് അതിൽ ഏതൊക്കെ അക്ഷരമാണോ ലോങ് വരുന്നത് അവിടെയൊക്കെ ആ അക്ഷരത്തിനനുസരിച്ച് ലോങ് പോയിടണം രണ്ട് സ്റ്റാൻസയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നിങ്ങൾ വായിച്ച് പഠിക്കണം ലിറിക്സ് വെച്ചിട്ട് നിങ്ങൾ പ്രൊഫഷണലായിട്ട് വായിക്കുമ്പോഴോ അല്ല സ്റ്റേജിൽ വായിക്കുമ്പോഴോ എന്ത് വേണേൽ ആയിക്കോട്ടെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വായിക്കാൻ പറയാം പക്ഷേ പഠിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ പഠിക്കണം പഠിക്കുമ്പോഴേ ഒരു സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജിൽ വായിക്കുമ്പോൾ ഭയങ്കര സംശയം കൊണ്ട് തന്നെ പകുതി മിസ്റ്റേക്ക് വരും പഠിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ടും അക്ഷരം വെച്ച് നിങ്ങൾ പാടി വായിച്ച് നോക്കണം അപ്പോൾ കൃത്യമായിട്ട് ആ ബോയും അക്ഷരത്തിന് ഈക്വലായിട്ട് വരുന്നതായിരിക്കും കേട്ടോ ഓക്കെ അപ്പോൾ ഇത് അല്പം ഒരു വലിയ ക്ലാസ്സായിപ്പോയി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തത് കേൾക്കാൻ വളരെ സുഖമുള്ള പാട്ടാണെങ്കിലും കുറച്ച് ഡിഫിക്കൽട്ടാണ് ഈ ഇതിൻ്റെ സ്റ്റാൻസ് വായിക്കുന്നതൊക്കെ അല്ലേ അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും സമയമെടുത്ത് ചെയ്തത് അതുകൊണ്ട് ബോറൊന്നും അടിക്കാതെ കൃത്യമായിട്ട് ഇരുന്ന് കൃത്യമായിട്ട് ഓരോന്നും പതുക്കെ ഇരുന്ന് വായിച്ച് നിങ്ങളുടെയും കൂടെ ഐഡിയ അതിനകത്ത് ചെലുത്തി അതിനെ ഭംഗിയായിട്ട് പഠിക്കുക നന്ദി നമസ്കാരം സബ്സ്ക്രൈബ് ചെയ്യുക ശിവകുമാർ വയലിൻ മാക്സിമം ഷെയർ ചെയ്യുക അടുത്ത ക്ലാസ്സിൽ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം നന്ദി നമസ്കാരം